ഹായ് ഗായ്സ്, നമ്മുടെ ലക്കിയുടെ ഫസ്റ്റ് ഗ്രൂമിങ് ഡേ ആണെന്ന്. ഈ രണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവളെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ബിക്കോസ് അവളെ കണ്ണിന് ചുറ്റുമില്ല നല്ലോണം രോമം വന്നിട്ടുണ്ടായിരുന്നു. അത് അവൾക്ക് നല്ല ഇറിറ്റേഷൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നേരത്തെ തന്നെ ഒന്ന് പോയിട്ട് അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കാമെന്ന് കരുതി. എന്തായാലും ഗ്രൂമിങ്ങിന് കൊണ്ടുപോവാണ്. ആ സമയത്ത് മുഖത്തുള്ള ഹെയർ മാത്രമല്ല, ഒന്ന് കുളിപ്പിച്ച് നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല സുന്ദരിയായിട്ട് എടുക്കാമെന്ന് കരുതിയിട്ടാണ് പോയത്. പക്ഷേ അവൾ നല്ലോണം പേടിച്ചു. കുളിക്കണ സമയത്തൊക്കെ ആ നോട്ടം എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ലോണം പേടിച്ചു. അത് കണ്ണ് വിടാതെ നോക്കുമായിരുന്നു നമുക്ക് കംപ്ലീറ്റ് കഴിയണ സമയം വരെ. നമുക്കും സങ്കടമായിട്ടോ, ഇങ്ങനെ പേടിക്കുമെന്ന് കരുതിയിട്ട്. അവളിങ്ങനെ പേടിച്ച സമയത്ത് നമുക്കും ഒരു സങ്കടമായി. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ആശ്വസിപ്പിച്ച് നിർത്തി. മൊത്തം കഴിഞ്ഞ സമയത്ത് എന്തെങ്കിലും നമുക്കൊരു നല്ലൊരു കംഫർട്ടബിളായി. ബിക്കോസ് അവളുടെ മുഖത്തുള്ള രോമമൊക്കെ ഒന്ന് പോയപ്പോഴേ നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് കിട്ടിയ സമയത്ത്. പക്ഷേ അവളുടെ ഇറിറ്റേഷൻ പോയപ്പോൾ നമ്മളും ഹാപ്പിയായി. എങ്ങനെയുണ്ട്?